നടന്നു പോയ കാര്യങ്ങൾ ധാരാളം വരണം. അത് ഭാഗ്യലക്ഷ്മി ചേച്ചി അവരുടെ സ്വന്തം ഉദാഹരണം പറഞ്ഞു. 35 വർഷം മുമ്പ് എനിക്ക് നടന്നൊരു സംഭവമാണ് ഞാൻ ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞതെന്ന് ഞാനല്ല ഭാഗ്യലക്ഷ്മി ചേച്ചി എന്നെ പറയുകയുണ്ടായി. ഇനി എങ്ങനെയാണ് ഇതിന് വലിയൊരു ആക്ഷൻ ഉണ്ടാകുക? അപ്പൊ നമുക്ക് കൈയടിക്ക് വേണ്ടിയും പവർ കാണിക്കാനും വേണ്ടി അത് ചെയ്യാം. ക്ലിയർ. നടന്നുപോയ കുറ്റകൃത്യങ്ങൾ നമുക്ക് തൽക്കാലം കുഴിച്ചു മൂടാം, ഭാവി ശോഭനമാക്കാൻ ഒരു സമ്മേളനം നടത്താം, അതാണോ നിലപാട്? സെപ്റ്റംബർ 10 ഹൈക്കോടതിയാണ് ഇതിൽ തീരുമാനമെടുക്കാൻ പോകുന്നത്. നടന്നുപോയ കുറ്റകൃത്യങ്ങളോട് കണ്ണടക്കണോ വേണ്ടയോ? കേരളത്തിന്റെ സിനിമാ മേഖലയിൽ കാലാകാലങ്ങളിലുള്ള ആരോപണങ്ങളിൽ നിന്ന് പാഠം പഠിച്ച് മുമ്പോട്ടുള്ള പാത നിർമ്മിക്കുക മാത്രമാണ് പ്രായോഗികം. കമ്മിറ്റിയുടെ ഫൈൻഡിംഗ് ആയി ഗവൺമെന്റിന്റെ മുമ്പിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ അത് മറക്കണോ? കമ്മിറ്റി എതിർഭാഗത്തിൽ നിന്ന് എടുത്തിട്ടില്ല, അപ്പൊ നാച്ചുറൽ ജസ്റ്റിസ് ലംഘനമാണ്. നടന്നുപോയതെല്ലാം കഴിഞ്ഞു, ഭാവി ശോഭനമാക്കാൻ ഭാവി കേന്ദ്രീകൃതമായ ഒരു നല്ല കിനാശേരി സ്വപ്നം കണ്ട് നമുക്ക് അവസാനിപ്പിക്കാമോ? ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, കേരളത്തിൽ ഇത്രയും കാലം നടന്നുകൊണ്ടിരുന്ന ഈ കൊലപാതകവും ഈ റേപ്പ് കേസുകളും ഒക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം അങ്ങ് സർക്കാരും കോടതിയൊക്കെ അങ്ങ് മറന്നേക്കട്ടെ. നാളെ മുതൽ ഇനി ഒന്നും ആവരുത്, ഇന്നു മുതൽ എല്ലാവരും മാലാഖമാരായിട്ട് ജീവിച്ചോട്ടെ എന്ന് പറയുന്ന പോലെയുള്ളൂ.